ഹലോ, എല്ലാവർക്കും ഷമസുലയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും അതുപോലെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഡെസേർട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണണേ. ഇന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ ഡെസേർട്ട് തയ്യാറാക്കാൻ പോകുന്നത് ഈ ഒരു പാക്കറ്റിലുള്ള മിക്സ് വെച്ചിട്ടാണ് കേട്ടോ. ഇത് ഗ്രീൻസിൻ്റെ വാനില ഫ്ലേവർ ഡെസേർട്ട് മിക്സ് വിത്ത് കാരമൽ ടോപ്പിംഗ് ആണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിനകത്ത് രണ്ട് പാക്കറ്റാണ് കേട്ടുള്ളത്, വൈറ്റ് ഡെസേർട്ട് മിക്സും അതുപോലെ ഈ ബ്ലാക്ക് കാരമലായിട്ടാണ് വരുന്നത്. ഇനി നമുക്ക് ഡെസേർട്ട് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനൊരു പാനിലേക്ക് 500 ml പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഡെസേർട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 500 ml പാൽ തന്നെയാണ് കേട്ടോ വേണ്ടത്. അതുപോലെ ഒട്ടും വെള്ളം ചേർക്കാത്ത പാൽ തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചുകൊടുത്ത് പാൽ നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. കൈയെടുക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. ഇപ്പോൾ നമ്മുടെ പാലൊക്കെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് എക്സ്ട്രാ മധുരം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, എല്ലാ ഒരു പാക്കറ്റിൽ തന്നെ വരുന്നുണ്ട്. ഈ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റ് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഡെസേർട്ട് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ബൗളിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള കാരമൽ ഒഴിച്ചു കൊടുക്കാം. കാരമല് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാലേ നമ്മുടെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 2 ബൗളിലാക്കിയിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു ചെറിയ ബൗളും ഒരു വലിയ ബൗളും എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറി കഴിഞ്ഞതിന് ശേഷം ഒരു 3 മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. നല്ല തണുത്തിട്ട് കഴിക്കുമ്പോഴാണ് കേട്ടോ അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ 3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്, ഫ്രിഡ്ജിൽ നിന്ന് നമ്മുടെ ഡെസേർട്ട് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ സെറ്റായി വന്നിട്ടുണ്ട്, അതുപോലെ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ചെറിയ ബൗളിലുണ്ടായിരുന്ന പുഡിംഗ് ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇനി നമുക്ക് മറ്റേ ബൗളിലുള്ളതും ഇതുപോലെ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും അസ്സലാമു അലൈക്കും.